അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീ ജഗദംബികായൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 11 ശ്ലോകങ്ങളാണ് നമ്മളിപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. ഓം ശ്രീ ജഗദംബികായൈ നമഃ. അഥ ശ്രീമദ്ദേവി ഭാഗവതം 3-യസ്കന്ധ 3-യോऽധ്യായ. ബ്രഹ്മോവാച വിമാനം തന്മനോവേഗം യത്ര സ്ഥാനാന്തരേ ഗതം ന ജലം തത്ര പശ്യാമോ വിസ്മിതാസ്മോ വയം തദാ. വൃക്ഷാം സർവഫലാരമ്യാ കോകിലാരവമണ്ഡിതാ മഹീധരാ കാമം വനാന്യുപവനാനി ച. നാര്യശ്ച പുരുഷാശ്ചൈവ പശവശ്ച സരിദ്വരാ വാപ്യ കൂപാസ്തടാകാശ്ച പലലാനി ച നിർജ്ജരാ. പുരതോ നഗരം രമ്യം ദിവ്യപ്രാകാരമണ്ഡിതം യജ്ഞശാലാസമായുക്തം നാനാഹർമ്മ്യവിരാജിതം. പ്രത്യഭിജ്ഞാ തദാ ജാതാപ്യസ്മാകം പ്രേക്ഷ്യ തത്പുരം. സ്വർഗോയമിതി കേനാസൗ നിർമ്മിതോസ്തി മഹാദ്ഭുതം. രാജാനം ദേവസങ്കാശം വ്രജന്തം മൃഗയാം വനേ അസ്മാഭി സംസ്ഥിതാ ദൃഷ്ടാ വിമാനോപരി ചാംബികാ.
ക്ഷണാച്ചചാലഗഗനെ വിമാനം പവനേരിതം മുഹൂർത്താദ്വാ തതഃപ്രാപ്തം ദേശേ ചാന്യേ മനോഹരേ നന്ദനം ച വനം തത്ര ദൃഷ്ടമസ്മാഭിരുത്തമം പാരിജാതതരുച്ഛായാ സംശ്രിത സുരഭിസ്ഥിത ചതുർദന്തോ ഗജസ്തസ്യ സമീപേ സമവസ്ഥിത അപ്സരസാം തത്ര വൃന്ദാനി മേനകാ പ്രഭൃതീനി ച ക്രീഡന്തി വിവിധൈർഭാവൈർഗാനനൃത്യസമന്വിതൈ ഗന്ധർവാ ശതശസ്തത്ര യക്ഷാ വിദ്യാധരാസ്തഥാ മന്ദാരവാടികാമധ്യേ ഗായന്തി ച രമന്തി ച ദൃഷ്ട ശതക്രതുസ്തത്ര പൗലോമ്യാ സഹിത പ്രഭു. ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം. ഇവിടെ തൃതീയ സ്കന്ധം 3-ാമത്തെ അധ്യായം 1 മുതൽ 11 കൂടിയുള്ള ശ്ലോകങ്ങളെ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ നതോന്നതാവൃത്തത്തിൽ ഭാഷാഗാനമായി പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബ്രഹ്മാവ് പറഞ്ഞു, മനോവേഗത്തിൽ വിമാനം മറ്റൊരിടത്തെത്തിയപ്പോൾ അവിടെങ്ങും ജലമില്ല, അത്യത്ഭുതം താൻ. ഫലങ്ങൾ നിറഞ്ഞ വൃക്ഷം കുയിലുകൾ പാടിയിടുന്നു, പർവ്വതങ്ങൾ വനങ്ങൾ പൂങ്കാവുകളുമായി, സ്ത്രീ പുരുഷന്മാരെയും നൽ പശുക്കൾ നദികൾ പിന്നെ കുളം കിണർ തടാകം നൽ വെള്ളച്ചാട്ടങ്ങൾ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ധാരാളം യജ്ഞശാലകൾ മാളികകൾ ശോഭിക്കുന്ന കോട്ട കെട്ടിയ നഗരം നേരിൽ കണ്ടപ്പോ അതു സ്വർഗമാണെന്നു താൻ നിനച്ചു ഞങ്ങളപ്പോഴോ. അത്ഭുതമം ആ പുരത്തെ ആരു നിർമ്മിച്ചു? ദേവതുല്യനാം രാജാവു വേട്ടയ്ക്കായി പോകുന്നതും ദേവി വിമാനത്തിൽ മീതെ ഇരിക്കുന്നതും കണ്ടു ഞങ്ങൾ. കാറ്റിനാലെ വിമാനം ഉയർന്നു പൊങ്ങി അതിവേഗം ദിവ്യമം മറ്റൊരിടത്തെത്തി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കണ്ടു ഞങ്ങൾ കാറ്റിനാലെ വിമാനം ഉയർന്നു പൊങ്ങി അതിവേഗം ദിവ്യമം മറ്റൊരിടത്തെത്തി.
നിർത്തി. അത്യുത്തമം നന്ദനവനത്തെ കണ്ടു, കൽപ്പവൃക്ഷ താഴെയായി കാമധേനുവിനെയും കണ്ടു. പശുവിൻ്റെ സമീപത്തായി നാൽക്കൊമ്പനെയും കണ്ടല്ലോ. മേനകാദി അപ്സരസിൻ വൃന്ദവുമുണ്ട്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്ര ഭഗവതി, അമ്മേ ശരണം. വിവിധമാം പാട്ടിനൊപ്പം ആട്ടമാടി രമിക്കുന്നോ ഗന്ധർവയക്ഷ വിദ്യാധരന്മാരും ഉണ്ട്. കൽപ്പകവൃക്ഷത്തോപ്പിലായി അവരെല്ലാം രമിക്കുന്നു. പൗലോമി സമേതനായി ഇന്ദ്രനെ കണ്ടു. അമ്മേ ദേവി, അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്ര ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം. ലക്ഷ്മി ശരണം. ഭദ്രേ ശരണം. വാണി ശരണം. കാളി ശരണം. ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീ വ്യാസസാരസ്വതം. ദേവി വാഴുകയൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. വീഴുന്നു ജ്ഞാനംബികേ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയിൽ ഇന്ന് മൂന്നാമത്തെ സ്കന്ധത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 11 ശ്ലോകങ്ങളാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അതാണ് പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടി സമർപ്പിച്ചതും. ജീവിതയാത്രയിൽ പല പല തിരക്കുകളിൽപ്പെട്ട് പല പ്രവൃത്തികൾ അത് ആത്മീയമായും ഭൗതികമായും ചെയ്തു തീർക്കേണ്ടുന്ന അവസ്ഥകളുള്ളത് കൊണ്ടാണ് പലപ്പോഴും കാലത്ത് ഇത് നിങ്ങളുടെ മുമ്പിലെത്തിക്കാൻ സാധിക്കാതെ പോകുന്നത്. ഇന്നും അങ്ങനെ അവിചാരിതമായ പല തിരക്കുകളിൽ പെട്ടുപോയി. ഏതായാലും ഇപ്പോൾ ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ പ്രഭാഷണ അർച്ചനയെ അക്ഷരപുഷ്പാഞ്ജലിയെ സമർപ്പിക്കുന്നു. ബ്രഹ്മാവിൻ്റെ വാക്കുകൾ ബ്രഹ്മാവ് പറഞ്ഞു. ദേവിയുടെ നിർദ്ദേശപ്രകാരം
ഒരു വിമാനം വന്നു എന്നും ബ്രഹ്മരുദ്ര വിഷ്ണു ദേവന്മാരൊക്കെ തന്നെ അതിൽ കയറി എന്നും ആകാശത്തിലൂടെ ആ വിമാനം പോയി എന്നും പറഞ്ഞാണ് നമ്മൾ ഇന്നലെ നിർത്തിയത്. ഇന്ന് ബ്രഹ്മാവ് തുടർന്നു പറഞ്ഞു, വിമാനം തൻ മനോവേഗം, മനോവേഗം മനസ്സിൻ്റെ വേഗം എന്ന് വെച്ചാൽ അത്രയും വേഗമുള്ള വിമാനം എത്ര സ്ഥാനാന്തരേ ഗതം, മറ്റൊരു സ്ഥലത്ത് ചെന്നു, അവിടെയും ന ജലം തത്ര പശ്യാമോ, എല്ലായിടത്തും ജലമായിരുന്നെങ്കിൽ അവിടെ ജലം കാണാൻ കഴിഞ്ഞില്ല. വിസ്മിതാസ്മോ വയം തഥാ, ഞങ്ങളൊക്കെ വളരെയധികം വിസ്മയിച്ചു, അത്ഭുതപ്പെട്ടു. എല്ലായിടത്തും എന്താണ്? വൃക്ഷ സർവഫല രമ്യ കോകിലാരവമണ്ഡിത, ഫലങ്ങൾ നിറഞ്ഞ ഏറ്റവും രമ്യമായ രമണീയമായിരിക്കുന്ന കോകിലാരവമണ്ഡിത, കുയിലുകൾ കോകിലങ്ങൾ പാടുന്ന വൃക്ഷങ്ങൾ, മഹീ മഹീധര ഭൂമി, അതേപോലെ പർവ്വതങ്ങൾ, കാമം വനാന്യുപവനാനിച്ച, അതേപോലെ വനങ്ങൾ പൂങ്കാവുകൾ എന്നിവയെയും ഒക്കെ കണ്ടു. നാര്യശ്ച പുരുഷാശ്ചൈവ, സ്ത്രീകളെയും പുരുഷന്മാരെയും കണ്ടു. പശവശ്ച സരിദ്വര, മൃഗങ്ങളെ കണ്ടു. അതേപോലെ നല്ല നദികളെ കണ്ടു. വാപ്യ കുളങ്ങൾ, അതേപോലെ കൂപ തടാകശ്ച, തടാകാശ്ച കൂപങ്ങൾ കിണറുകൾ തടാകങ്ങൾ, പലലാനിച്ച നിർജ്ജര ചോലകൾ, അതേപോലെ വെള്ളച്ചാട്ടങ്ങൾ എന്നിവയുമൊക്കെ ആ പ്രദേശത്ത് കണ്ടു. പിന്നെയോ പുരതോ നഗരം രമ്യം ദിവ്യപ്രാകാരമണ്ഡിതം യജ്ഞശാലാ സമായുക്തം നാനാഹർമ്മ്യ വിരാജിതം. ദിവ്യപ്രാകാരമണ്ഡിതം, ആ ദിവ്യമായിരിക്കുന്ന അനേകം യജ്ഞശാലകളൊക്കെയുള്ള അനേകം മാളികകളുള്ള കോട്ട കെട്ടിയ ഭംഗിയുള്ള ഒരു നഗരത്തെ നേരിൽ കണ്ടപ്പോൾ പ്രത്യഭിജ്ഞ തദാജാതാപ്യസ്മാകം പ്രേക്ഷ്യ തത്പുരം. അപ്പൊ കണ്ടപ്പോ സ്വർഗോയമിതി കേനാസൗ നിർമ്മിതോസ്തി മഹാത്ഭുതം, ഇത് സ്വർഗം തന്നെയാണ് എന്ന പ്രത്യഭിജ്ഞ ഞങ്ങൾക്കുണ്ടായി, അങ്ങനെ ഒരു തോന്നൽ ഞങ്ങൾക്കുണ്ടായി. ആലോചിച്ചു ഞങ്ങള്, കേനാസൗ നിർമ്മിതോസ്തി മഹാത്ഭുതം, മഹാത്ഭുതകരമായിരിക്കുന്ന ഈ നഗരം ആരാണ് നിർമ്മിച്ചത്? രാജാനം ദേവസംഗാശം വ്രജന്തം മൃഗയാം വനേ അസ്മാഭി സംസ്ഥിതാ ദൃഷ്ട വിമാനോപരി ചാംബിക. ദേവതുല്യനായിരിക്കുന്ന ഒരു രാജാവ്, ദേവസംഗാശം രാജാനം, വ്രജന്തം മൃഗയാം വനെ കാട്ടിൽ നായാട്ടിനായിട്ട് പോകുന്നതും, അംബിക വിമാനത്തിനു മുകളിലായി സ്ഥിതി ചെയ്യുന്നതും ഞങ്ങൾ കണ്ടു. വിമാനോപരി ചാംബിക. ക്ഷണാച്ചചാല ഗഗനെ വിമാനം പവനേരിതം, പെട്ടെന്ന് കാറ്റുകൊണ്ട് ആ വിമാനം ആകാശത്തിലേക്ക് ഉയർന്നു. മുഹൂർത്താദ്വ തതപ്രാപ്തം ദേശേ ചാന്യേ മനോഹരെ. എന്നിട്ടോ വളരെ മനോഹരമായിരിക്കുന്ന മറ്റൊരു ദേശത്തേക്ക് വിമാനം എത്തിച്ചേർന്നു എന്ന് പറയുന്നു. അവിടെ ഞങ്ങൾ കണ്ടത് എന്താ? നന്ദനം ച വനം തത്ര ദൃഷ്ടമസ്മാഭിരുത്തമം, ഉത്തമമായിരിക്കുന്ന നന്ദനവനത്തെ അവിടെ ഞങ്ങൾ കണ്ടു. ആ പാരിജാത തരൂച്ഛായ സംശ്രിത സുരഭി സ്ഥിത, അവിടെ കൽപ്പവൃക്ഷം കണ്ടു. ആ കൽപ്പവൃക്ഷത്തിൻ്റെ ഛായയിൽ, അതിൻ്റെ തണലിൽ നിൽക്കുന്ന ആ കാമധേനുവിനെയും ഞങ്ങളവിടെ കണ്ടു. പിന്നെയോ ആ കാമധേനുവിൻ്റെ അടുത്ത്, സ്വർഗത്തിലാണ് കൽപ്പവൃക്ഷം, കാമധേനു, അതേപോലെ അടുത്തത് എന്താ? ഐരാവതം, നാൽക്കൊമ്പൻ അല്ലേ? ചതുർദന്തോ ഗജസ്തസ്യ സമീപേ സമവസ്ഥിത. ഈ കാമധേനുവിൻ്റെ അടുത്തായിട്ട് 4 കൊമ്പുകളുള്ള ഐരാവതം, വെളുത്ത നിറത്തിലുള്ള ആ ഐരാവതം എന്നുള്ള ആനയെ കണ്ടു. അപ്സരസാം തത്ര വൃന്ദാനി മേനകാ പ്രഭൃതീനിച്ച, മേനക തുടങ്ങിയ അപ്സര സ്ത്രീകൾ, അവരുടെ നിരവധിയായിട്ടുള്ള സംഘങ്ങളെയും അവിടെ കണ്ടു. അതിമനോഹരമായിരിക്കുന്ന നഗരം ആദ്യം കണ്ടു. അതിൽ നിരവധിയായിട്ടുള്ള കുളങ്ങൾ, തടാകങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, നദികൾ,
സ്ത്രീ പുരുഷന്മാര്, കുയിലുകള്, വനങ്ങള്, പർവ്വതങ്ങള് എന്ന് വേണ്ട ഇതൊക്കെ സ്വർഗമാണ് എന്ന് തോന്നി. അത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് വീണ്ടും കൊണ്ടുപോയി. അവിടെയും നന്ദനവനം കണ്ടു. ആ നന്ദനവനത്തിൽ കൽപ്പവൃക്ഷം, കൽപ്പവൃക്ഷത്തിന്റെ തണലിൽ കാമധേനു, കാമധേനുവിൻ്റെ അടുത്തായി 4 കൊമ്പുകളോടുകൂടിയ വെളുത്ത നിറത്തിലുള്ള ആ ഐരാവതം എന്നുള്ള ആന, അതിനോടൊപ്പം തന്നെ അതിസുന്ദരികളായിരിക്കുന്ന മേനക, ഉർവശി, രംഭ, തിലോത്തമ തുടങ്ങിയ അപ്സര സ്ത്രീകളെയും അവിടെ കണ്ടു, അല്ലെങ്കിൽ അവിടെ ഉണ്ട്. പിന്നെയോ ക്രീഡന്തി വിവിധൈർഭാവൈർഗാനനൃത്യ സമന്വിതൈ ഗന്ധർവാ ശതശസ്തത്ര യക്ഷ വിദ്യാധരാസ്തഥാ. അവിടെ ഗാനങ്ങൾ പാടുകയും നൃത്തം വയ്ക്കുകയും ചെയ്യുന്ന ഗന്ധർവന്മാരെയും അപ്സര സ്ത്രീകളെയും, അല്ലേ, ഗാനനൃത്യാദികളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാധരികൾ, വിദ്യാധരന്മാർ, ഗന്ധർവന്മാര്, യക്ഷന്മാര്, ഇങ്ങനെയുള്ളവരെയൊക്കെ അവിടെ ആ രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നന്ദനോദ്യാനത്തിൽ കാണുകയുണ്ടായി. മന്ദാരവാടികാമധ്യേ ഗായന്തീച്ച രമന്തിച്ച. കൽപ്പക വൃക്ഷ ചോട്ടിൽ, അവിടെ ആ തോപ്പിനുള്ളിൽ മന്ദാരവാടികയിൽ പാടുക, അതേപോലെ ഗായന്തീച്ച രമന്തിച്ച ക്രീഡിക്കുക, കളിക്കുക ഒക്കെ. ദൃഷ്ട ശതക്രതുസ്തത്ര പൗലോമ്യ സഹിത പ്രഭു. അവിടെ പൗലോമിയോടുകൂടി, ഇന്ദ്രാണിയോടുകൂടി ഇരിക്കുന്ന ദേവേന്ദ്ര പ്രഭുവിനെയും ഞങ്ങൾ കണ്ടു. ഞങ്ങൾ സ്വർഗത്തിൽ എത്തിച്ചേർന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നന്ദനവനം, അതേപോലെ തന്നെ കൽപ്പവൃക്ഷം, കാമധേനു, ഐരാവതം, ദേവേന്ദ്രൻ, അപ്സര സ്ത്രീകള്, വിദ്യാധരന്മാര്, അങ്ങനെ നിറഞ്ഞ ആ സ്ഥലത്തെ ഞങ്ങൾ കണ്ടു എന്ന് പറയുന്ന 11ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. നാളെ 12ാമത്തെ ശ്ലോകം മുതൽ ആരംഭിക്കാം. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ
ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.